മംഗളമാക്കും. അതുതന്നെയാണ് നിഷ്കളങ്ക മഹാദേവ്. കളങ്കങ്ങളിൽ നിന്ന് മുക്തമായൊരു മനസ്സിനെ നേടിയെടുക്കാനാണ് നിഷ്കളങ്ക മഹാദേവ്. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗം പ്രണീതാരം പ്രണതോസ്മി സദാശിവം. ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രികാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമഃ. ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുവബന്ധനാൽ മുക്തോ മുക്ഷീയമാമത. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുവബന്ധനാൽ മുക്തോ മുക്ഷീയമാമത. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുവബന്ധനാൽ മുക്തോ മുക്ഷീയമാമത. യാത്രയിൽ വന്നവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം കടലിറങ്ങിക്കിട്ടുക എന്നത് എപ്പോഴും സംഭവിക്കുന്നതല്ല. പ്രത്യേകിച്ച് പൗർണമി സമയം ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്. കാലത്ത് ഞങ്ങൾക്കിവിടെ കടലിലൂടെ ഒരു 3/4 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. കടലിറങ്ങി ഞങ്ങൾക്ക് വരാൻ സാധിച്ചു. നിഷ്കളങ്ക മഹാദേവനെ കാണാൻ സാധിച്ചു. അതും ഒരു 500 മീറ്റർ ദൂരെയാണ് നന്ദി വിഗ്രഹമുള്ളത്. അവിടെ എല്ലാം ദർശിക്കാൻ സാധിച്ചു. സാധാരണ ഇതൊന്നും കാണാൻ പറ്റാറില്ല. ഈ പ്രാവശ്യം അതെല്ലാം സാധിച്ചു. എല്ലാം ഭഗവാന്റെ അനസ്യൂതമായ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ കാരുണ്യവും ആ ഗുരുപരമ്പരയുടെ പാതാരബിന്ദങ്ങളിൽ നമിക്കുന്നു. ശിവപാതാരബിന്ദങ്ങളിൽ നമിക്കുന്നു. ഹരി ഓം. എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ.